ഹലോ നമസ്കാരം ഫ്രണ്ട്, നിൽക്കലാക്കുന്ന പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഇപ്പം ഇരിക്കുന്ന ലൊക്കേഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാനും ചിക്കു നമ്മുടെ ജോഡൂസും കൂടി ഇപ്പോൾ എവിടെ ഇരിക്കുന്നത്. അതെ, ജോഡൂസും ഞാനും ചിക്കു ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി രണ്ട് കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ്, നമ്മൾ കുറേ കാലത്ത് എൻ്റെയും അനിയൻ്റെയും നമ്മുടെ കസിൻ്റെയും കൂടി ഞങ്ങളുടെ കുറേ കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹം സബലീകരണമായിരുന്നു. അത് പാർട്ട് എ ആയിട്ട് നിങ്ങളെ കാണിക്കും. അതിനുശേഷം നമ്മുടെ ജോഡൂസിനെയും ചിക്കുവിനെയും നമ്മൾ ചിക്കുവിൻ്റെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ട്, അതുമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നിങ്ങളുടെ കുട്ടിക്കാലത്തെ ആ സബലീകരണം കാണാനായിട്ട് പോവാം അല്ലേ? ആയിക്കോട്ടെ. വളരെ കഷ്ടപ്പെട്ട് ഓടിക്കുന്ന ഒരു യുവാവിനെയാണ് നിങ്ങൾ കാണുന്നത്. പവർ സ്റ്റിയറിംഗ് ഞാനൊക്കെ ഓടിച്ചെടുത്തിട്ട് ഇത് വലിയ ലോറി ഓടിക്കുന്ന ഫീലിംഗ് അല്ലേ? ഞാന് മറ്റേ ഒക്കെ ഓടിച്ചോണ്ടിരുന്നിട്ട് ഇത് ഓടിച്ചിട്ട് ഓടിക്കുന്ന ഫീല്. പല കാറുകാരും ജസ്റ്റ് അതൊക്കെ അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ജിപ്സി മേടിച്ചത് വീട്ടിലെത്തി. കണ്ടോ, ഫോട്ടോഷൂട്ടാണ്. ഞങ്ങൾ 3 പേരുടെയും കുട്ടിക്കാലം പോലുള്ള കുറച്ച് ആഗ്രഹങ്ങളിലൊന്നാണ്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവനങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, പക്ഷെ വണ്ടി അവന് മൂഡ് മതി എന്നാ പറഞ്ഞു. അർത്ഥം മാറി പോവോ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ മേടിച്ചപ്പോൾ വീട്ടിൽ വന്നുള്ളൂ. ഇപ്പോൾ ചേട്ടാൻ്റെ അടുത്തേക്കാണ് വന്നേട്ടോ. പിന്നെ എങ്ങനെ ചേട്ടാ വണ്ടി? എത്ര നാളത്തെ ആഗ്രഹത്തിനടുത്തല്ലേ നമ്മള്? കുറേ നാളത്തെ ആഗ്രഹത്തിന്റെ പുറത്തെടുക്കുക. ആണോ? എത്ര നാൾ കൊണ്ട് നമ്മൾ പറയണേ തോമ? അതെ, വളരെ കാര്യങ്ങൾ നാളുകൾക്ക് മുമ്പ് നമ്മുടെ ആഗ്രഹം. അതെ. പിന്നെ നമ്മൾ ആദ്യം ചേട്ടായി വണ്ടി എടുത്തപ്പോൾ ഞങ്ങളാണെങ്കിലും വണ്ടി എടുത്തത് വീട്ടിൽ എല്ലാവർക്കും കൂടി പോകാൻ പറ്റുന്ന വണ്ടി എടുത്തു. ഇതിപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം ഓഫ് റോഡിങ്ങിന് പോകണമെങ്കിൽ പോവാം. എന്നാൽ കുറച്ച് കടയിൽ പോയി കുറച്ച് ഓക്കെയോ അരിയൊക്കെ എടുത്തിട്ട് വണ്ടിക്ക് എടുത്തിട്ട് വരികയും ചെയ്യാം. ആ ഒരു സെറ്റപ്പിൽ എടുത്തു തന്നെ. അതന്നെ, മല കയറണമെങ്കിൽ മലയും കയറാം, കാട്ടിൽ കയറണമെങ്കിൽ കാട്ടിലും കയറാം, ഓഫ് റോഡിങ് പോകാൻ പറ്റുന്നിടത്ത്. അങ്ങനെ അതിനൊക്കെ വേണ്ടി എടുത്താണ്. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോസ് ഇതിൻ്റെ കുറച്ച് കഴിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ എന്തായാലും സ്റ്റേ ട്യൂൺ. അപ്പോൾ നമ്മൾ അങ്ങനെ ഓഫ് റോഡിങ്ങിന് പോകുന്ന വീഡിയോസും ഒക്കെ കുറച്ച് കഴിയുമ്പോൾ വരും. ഇവനായിരിക്കും ഓഫ് റോഡ് ഡ്രൈവർ മെയിൻ. അനിയൻ കുഞ്ഞിൻ്റെ കൂട്ടുകാരന് ഇവനൊക്കെ ഫുൾ ഓഫ് റോഡിങ്ങിൻ്റെ ആളാ. അല്ലേ? നീയും അവൻ സ്ഥലം വിടുവാണ്. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരും. നമ്മൾ ഇന്ന് രാവിലെ പോയി വണ്ടിയൊക്കെ എടുത്ത് വന്ന് ടയർഡായി പോയി. ഇനി അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങളുടെ 3 പേരെയും കുട്ടിക്കാലം ഒരു കുറച്ച് അറിവായി കഴിഞ്ഞപ്പോൾ ഒരു എടുക്കണം എന്ന ആഗ്രഹമുള്ള ഒരു വണ്ടിയായിരുന്നു ജിപ്സി. ഒരു 4x4 വണ്ടി. ഞങ്ങൾ കാര്യം വണ്ടി എടുക്കണ സമയത്ത് രണ്ടുപേരും നമ്മൾ ഫാമിലിക്കൊക്കെ ട്രാവൽ ചെയ്യാൻ പാകത്തിന് നമ്മളൊരു കാറോ അല്ലെങ്കിൽ ചേട്ടായുടെ ആണെങ്കിൽ ചേട്ടാക്ക് ഡസ്റ്റർ, ഇവിടെ ആണെങ്കിൽ ഡിസയർ കാറും പിന്നെ നമ്മൾ നാനോയും എടുത്തു. പക്ഷെ നമ്മൾ 4x4 എടുക്കാത്ത നമ്മൾ വല്ലപ്പോഴും യൂസ് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ 3 പേരും കൂടി ചേർന്നിട്ട് എടുക്കുവാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എടുക്കുന്നില്ല. അപ്പം നമുക്ക് ഓഫ് റോഡിങ്ങിന് പോകേണ്ട സമയത്ത് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ഇത് മൈൻഡ് വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ പോകാനായിട്ടാണ് സമയം കിട്ടുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഇനി കൂടുതൽ ഇനി വരും. ഇനി നമുക്ക് നമ്മുടെ ജോഡൂസിനെ വിളിക്കാൻ പോയതും അന്നത്തെ ഇവിടുത്തെ കുറച്ച് പരിപാടികളുണ്ട്, അത് കാണാനായിട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഡെക്കറേഷനൊക്കെ കണ്ടല്ലോ. ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ പണിയായിരുന്നു കേസ്. ഞാൻ ഒറ്റയ്ക്കും മമ്മിയും പപ്പയും ഒക്കെ കൂടിയാണ് പണിയൊക്കെ ചെയ്തത്, അനിയനും കൂട്ടിയിട്ടോ. പിന്നെ ഇപ്പോൾ അച്ചു വന്നിട്ടുണ്ട്. അച്ഛനെ ഞാൻ ക്യാമറ പഠിക്കാൻ ഒരു പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ചാൽ ഞങ്ങൾ 3 പേര്, ഞാൻ അനിയൻ കുഞ്ഞ് അച്ചു, ഞങ്ങൾ 3 പേരും കൂടിയാണ് കൊച്ചിനെ ചിക്കുവിനെ വിളിച്ചിട്ട് വരാനായിട്ട് പോണേ അങ്ങോട്ട് ചിക്കുവിൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് അവരെ വിളിച്ച് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള കണ്ടന്റ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് പോവാം.
അപ്പോഴത്തേക്കും ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ നിങ്ങൾ കാണിക്കാം. ഓക്കെ, നമ്മളിത് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ നമ്മളിത് സാധനങ്ങളൊക്കെ കേട്ടു കേട്ടോ, ചിക്കനെ കൊണ്ടുപോകാനായിട്ട്. ഇത് നിങ്ങളുടെ വ്ളോഗിലിടാനാ, സംസാരിക്കണേ. പിന്നെ അങ്ങനെയൊക്കെ ഇല്ലാറുണ്ട്. നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നല്ലേ ജോഡി നമുക്ക് പോവാടാ അടുത്താക്കരെ. ഞങ്ങള് കോട്ടയം പോണേ. കൊച്ചിന്റെ 2 ഷോട്ടാണ് എടുക്കാൻ പോണേ. ഇത് ഞങ്ങളുടെ 2 ഷോട്ട്. അയ്യോ നോക്കിനി വീട്ടിൽ വന്നു. മമ്മിയോ കൊച്ചിനെ തള്ള കൊച്ചിനെ നോക്കണ പോലും. കൊച്ചിന്റെ അമ്മ കൊച്ചിനെ കൊടുക്കട്ടെ. അമ്മേനെ കണ്ടിട്ടുണ്ട്. തോമസ് കുട്ടിയുടെ കുഞ്ഞാവ ഞാൻ ഇവിടെ ഉറങ്ങുക മുത്തശ്ശി മുത്തശ്ശി ചിക്കുന്റെ ഈ സ്വഭാവത്തിനെ പറ്റി എന്താ അഭിപ്രായം? അതെ, അതെ അതെ. പൊന്നു പോകണല്ലോ. ഉറപ്പല്ലേ? ഞാൻ കുളത്തിൽ കൊണ്ടുപോകാം. ചിക്കു ഉണ്ടെന്നേ. അപ്പൊ കണ്ടല്ലോ ചിക്കു, ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്നു. ഞങ്ങളിവിടെ വന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പൊ ഞങ്ങൾ 3 പേര് ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്തോളൂ. ഓൾ എന്ന് കൊടുത്താലാണ് പുതിയൊരു വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് നൈറ്റ് ആൻഡ് ഗുഡ് ബൈ ഫ്രം റിജോ, പ്രിയ ആൻഡ് ജോഡു. ബൈ ബൈ.